ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് ഗ്രിൽ ചിക്കൻ റെസിപ്പി നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഗ്രിൽ ചിക്കൻ ആണിത്. അപ്പോൾ ആദ്യം നമുക്ക് മാരിനേഷൻ പ്രിപ്പയർ ചെയ്യാം. അതിനായിട്ട് ഞാൻ ഒരു ബൗളിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നല്ല പേസ്റ്റ് ആക്കിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ തൈര്, നല്ല കട്ട തൈരാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഈസ്റ്റേണിൻ്റെ മസാലയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ വിനീഗർ, 2 ടേബിൾ സ്പൂൺ ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ ചിക്കൻ നന്നായിട്ട് കഴുകിയിട്ട് ഡ്രൈ ആക്കാനായിട്ട് ഒരു പേപ്പർ ടവലോ അല്ലെങ്കിൽ ടിഷ്യൂ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഒപ്പി ആ വെള്ളമൊക്കെ എടുത്ത് നമുക്ക് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കാം. ഇനി അതിൽ മസാല നന്നായിട്ട് പിടിക്കാനായിട്ട് ഞാനൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം സ്കിന്നിലുള്ള ചിക്കനാണിത്. സ്കിൻ കൂടി ഉണ്ടാകുമ്പം ടേസ്റ്റ് കൂടുമല്ലോ. അപ്പം സ്കിന്നിലേക്ക് പെട്ടെന്ന് കത്തി കയറാൻ പാടായിരിക്കും. എന്നാൽ നന്നായിട്ട് വരഞ്ഞെടുക്കാം നമുക്ക്. ഇനി ഞാനിതിലേക്ക് ആ മാരിനേഷൻ നന്നായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഈ മസാല ഉണ്ടാക്കിയത് നിങ്ങൾക്ക് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ കൂട്ടിയും കുറച്ചെടുക്കാം. പിന്നെ ഓയിലൊക്കെ നന്നായിട്ട് ചേർത്ത് കൊടുക്കാം, തൈര് കൂട്ടിയെടുക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് മസാല പ്രിപ്പയർ ചെയ്യാം. ഇനി ഞാനത് 6 മണിക്കൂർ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് പുറത്തെടുത്തിട്ട് നന്നായിട്ട് മസാല ഒന്നുകൂടി അതിനകത്തേക്ക് തേച്ച് പിടിപ്പിച്ചു. എക്സ്ട്രാ മസാലയല്ല, ഉണ്ടായ മസാല തന്നെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി അത് ഞാൻ ഓവനിൽ ലോ റാക്കിലാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ആദ്യം പ്രീഹീറ്റ് ചെയ്യണം. പ്രീഹീറ്റ് ചെയ്യാനായിട്ട് ഈ LGയുടെ കൺവെക്ഷൻ മൈക്രോവേവ് അവൻ ഞാൻ സ്റ്റാർട്ട് ബട്ടൺ 2 പ്രാവശ്യം പ്രസ് ചെയ്തു. അപ്പോൾ അത് പ്രീ ഹീറ്റിംഗ് സ്റ്റാർട്ടായി, അത് എൻഡായി. ഇനി ഇത് പ്രീ ഹീറ്റിംഗ് കഴിയുമ്പോൾ നമുക്ക് ആ ലോ റാക്കിൽ വച്ചിരിക്കുന്ന ചിക്കൻ എടുത്ത് നമുക്ക് ഓവനിൽ പ്ലേസ് ചെയ്യാം. അപ്പം ഓവനിൽ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബേക്ക് ചെയ്യണം. അതിനായിട്ട് ഞാൻ ചെയ്യുന്നത് ഇവിടെ കൺവെക്ഷൻ എഴുതിയിരിക്കുന്നത് 1 പ്രാവശ്യം പ്രസ് ചെയ്തു. അപ്പോൾ അത് 180 ഡിഗ്രിയിലായിരിക്കും ടെമ്പറേച്ചർ കാണിക്കുന്നത്. അത് കൂട്ടി 220 ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചർ ആക്കണം. ഇപ്പോൾ പ്ലസ് ബട്ടൺ പ്രസ് ചെയ്യുന്നതോറും നമുക്ക് ടെമ്പറേച്ചർ കൂട്ടാം. ഇനി അത് ടൈം വെച്ചിരിക്കുന്നത് 20 മിനിറ്റ് ആണ്. ശരിക്കും ചിക്കൻ്റെ സൈസൊക്കെ വെച്ച് നോക്കുമ്പം നമുക്ക് ടെമ്പറേച്ചർ കൂട്ടിയെടുക്കണം. അപ്പോൾ ആദ്യം ഞാനൊരു 20 മിനിറ്റ്സ് വച്ചിട്ട് നോക്കിയിട്ടാണ് പിന്നീട് ബാക്കിയുള്ളത് സെറ്റ് ചെയ്യുന്നത്. അപ്പം ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കണം, നല്ലതായിരിക്കും. കാരണം വലിയ ചിക്കനൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അത് കുക്കായി എടുക്കാനായിട്ട് കുറച്ച് സമയം കൂടുതൽ വേണ്ടി വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഓരോ റെഗുലർ ഇൻ്റർവെല്ലിൽ നമുക്കിത് ചെക്ക് ചെയ്തിട്ട് വീണ്ടും സെറ്റിങ്സ് മാറ്റി കൊടുക്കാം. അപ്പം ഞാൻ ഏകദേശം ഒരു 1 അവറിൽ കൂടുതൽ 1 അവർ 10 മിനിറ്റ്സോളം ഞാനിത് കുക്ക് ചെയ്തു. എപ്പോഴാണ് എനിക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ ഇടയ്ക്ക് ഒന്ന് ഉള്ള വെന്തോന്നൊക്കെ നോക്കണം. ഇപ്പോഴത്തെ നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ട്രൈ ചെയ്യുന്ന മന്തിയായിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക്